Hare Rama, Hare Rama, Rama Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna Rama, Hare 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 Krishna, Hare Hare Rama, Krishna, Hare Hare Rama, Hare Rama, Rama Hare Rama, Rama, Rama Hare Rama, Hare, Hare Hare Krishna, Krishna, Hare Krishna, Krishna Krishna. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ ശ്രീമദ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാശനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാ മഹ്യം ദദാതി സ്വപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിദം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപദാം സഗണലളിതാം ശ്രീവിശാഖാനിദാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യോ പതിതാനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ ഗൗരകിഷേ. നമോ വിഷ്ണുദായ കൃഷ്ണ കൃഷ്ണായ ഭൂതലേ ശ്രീമതേ വേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീല പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गुरु प्रेमानंदे हरे बोल. हरे कृष्ण. मदेग बंधु मत्संगिन मद्गुरु मन्महादन मन्निष्ठारग मद्भाग्य मदानंदा नमोस्तुते. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 2-ാം അധ്യായം ശ്ലോകം 1 നമുക്ക് ഇന്ന് എടുക്കാം. ഇതിനു മുന്നേ ആയിട്ട് പുരുഷോത്തമ മാസത്തിലെ പ്രാർത്ഥനകൾ ചൊല്ലാം. മാതാജി സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. കാണുന്നില്ലേ? കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രജ പ്രസീദം നവനീതചോരം ഗോപാംഗനാനാം ചതുകുലചോരം അനേകജന്മാർജിത പാപചോരം ചോരാഗ്രഗണ്യം പുരുഷം നമാമി. ശ്രീരാധികായ ഹൃദയസ്യ ചോരം നവാംബുദശ്യാമളകാന്തിചോരം പാദാശ്രിതാനാം ച സമസ്തചോരം ചോരാഗ്രഗണ്യം പുരുഷം നമാമി. ആഗിഞ്ജനീകൃത്യ പാദാശ്രിതം യാം കാരോതി വിശ്വം പാദിഗേഹഹീനം കേനാപ്യഹോ വിഷ്ണു ചൗരയിത് ദൃഷ്ടാശ്രുതോ വാന ജഗത്രയേപി യതിയനാമാപി ആരദ്യശേഷം ഗിരിപ്രസാരനാഭി പാപരാശിൻ ആശ്ചര്യരൂപോ നനു ചൗരയിദൃ ദൃഷ്ടാശ്രുതോ വാന്ന മയാ കദാപി. ദാനം ച മാനം ച താദേന്ദ്രിയാണി പ്രാണാംശ ഹൃത്വാ മമ സർവമേവ
പലായസേ കുത്ര ധൃതോത്യചോരാ ത്വം ഭക്തിദം നാശി മയാ നിരുദ്ധ ചീനാസ്തി ഘോരം യമപാശബന്ധം പീനാസ്തി ഭീമം ഭവപാശബന്ധം ചീനാസ്തി സർവസ്യ സാമസ്തബന്ധം നൈവത്മനോ ഭക്ത കൃതം തു ബന്ധം മന്മാനസേ താമസാരാശി ഘോരേ കാരാഗൃഹേ ദുഃഖമയ നിബദ്ധ ലാഭസ്വഹേ ചൗര ഹരേ ചിരായ ചൗരദോഷോചിതമേവ ദണ്ഡം പ്രജ പ്രസീതം നവനീതചോരം ഗോപാംഗനാനാം ചതുകുലചോരം അനേകജന്മാർജിത പാപചോരം ചോരഗ്രഗണ്യം പുരുഷം നമാമി കാരാഗൃഹേ വാസ സദാ ഹൃദയേ മദീയേ മദ്ഭക്തിപാശദൃഢബന്ധന നിശ്ചലസൻ ത്വം കൃഷ്ണ ഹേ പ്രളയകോടിശതാന്തരേപി സർവസ്യ ചോരഹൃദയൻ നഹി മോചയാമി. ചൗരാഷ്ടകം की जय. रविंद्र ठाकुर की जय. हरे कृष्ण. ശ്രീമദ് ഭഗവത്ഗീത 15-ാം അധ്യായം പുരുഷോത്തമ മാതാജി ആരൊക്കെയായിരുന്നു ചൊല്ലുന്നത്? മാതാജി ധനലക്ഷ്മി മാതാജി. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി. വേറൊരാൾക്കും കൂടി ചാൻസ് കൊടുക്കുക. രണ്ടാൾക്കാർക്കായിട്ട് ശോഭ മാതാജി. ഓക്കെ, അവർ രണ്ട് ചൊല്ലിക്കോട്ടെ. ഓക്കെ, മറ്റുള്ളവർക്കൊക്കെ നാളെ അവസരം തരാം. എല്ലാവർക്കും നാളെ പുരുഷോത്തമ മാസത്തിലെ ലാസ്റ്റ് ദിവസമാണ്. അപ്പൊ നമുക്കൊരു ശ്ലോകം അങ്ങനെ എടുത്തിട്ട് ബാക്കി എല്ലാം ആരൊക്കെ നേരത്തെ പറഞ്ഞിട്ട് ചാൻസ് കിട്ടാറുണ്ടോ അവർക്കൊക്കെ ചൊല്ലാം. കുറച്ച് 10 ശ്ലോകങ്ങളായിട്ട് കേട്ടോ. ഓക്കെ, ധനലക്ഷ്മി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ മാതാജി, 10 ശ്ലോകങ്ങൾ ചൊല്ലിക്കോട്ടെ കേട്ടോ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 15 പുരുഷോത്തമയോഗം. ശ്രീ ഭഗവാൻ ഉവാച ൂതമൂലമദശാകം ശുദ്ധം രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിദ് അധശ്ചോർദ്ധം തസ്യ ശാഖാ ഗുണപ്രവൃദ്ധാ വിഷയപ്രവാലാഃ അധശ്ച മൂലാനനുസന്ദധാനി കർമാനുബന്ധീനി മനുഷ്യലോകേ ന രൂപമസ്യേഹ തതോപലഭ്യതേ നാദോ ന ചാതുർന ച സംപ്രതിഷ്ഠ അശുദ്ധമേനം സുവിരൂഢമൂലം അശങ്കശസ്ത്രേണ ദൃഢേന ചിത്വാ തദപദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാന നിവൃത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ വേദപ്രവൃത്തി പ്രസുതാ പുരാണി നിർമാനമോഹാജിതസംഗദോഷ ആധ്യാത്മനിത്യാ വിനിവൃത്തകാമാഃ ദ്വന്ദ്വേ വിമുക്താ സുഖദുഃഖസഞ്ചയ ഗച്ഛന്ത്യമൂഢാ പദമവ്യയം തദ് ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവൃത്തന്തെ തദ്ധാമ പരമം മമ. മമൈവാംശോ ജീവലോകേ ജീവഭൂതസനാതനഃ മനഃഷഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി ശരീരം യദവാപ്നോതി യച്ഛാപ്യുത്ക്രാമദീശ്വരഃ ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത് ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ ഉത്ക്രാമന്തം സ്ഥിതം വാവി ഭുഞ്ജാനം വാ ഗുണാനിദം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഒരു 11 കൂടി ചൊല്ലിക്കോളൂ. എന്നാൽ നെക്സ്റ്റ് പേജ് തുറക്കാലോ. അത് ചിലപ്പോ ആൾക്ക് ലാസ്റ്റ് ലൈൻ ആവുമ്പോ അവർക്ക് ചൊല്ലാൻ കിട്ടും. 11 കൂടി ചൊല്ലിക്കോളൂ മാതാജി. യോഗിനശ്ചൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം യതന്തോപ്യുക്ൃതാത്മാനോ നൈനം പശ്യന്ത്യ ചേതസഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ രാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഓക്കെ, വേറെ ശോഭ മാതാജി ചൊല്ലിക്കോളൂ. അടുത്തത്
ശോഭ മാതാജി, ഹരേഷ് മാതാജി, മാതാജി 12 മുതലുള്ള ശ്ലോകങ്ങൾ ചൊല്ലിക്കോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാദിത്യഗതം തേജോ യജ്ഞകഥാസയതേ അഖിലം യച്ചന്ദ്രമസ്തി യച്ചാഗ്നോ തത്തേജോ വിദ്ധി മാമകം ഗാമാവിശ്യ ജ ഭൂതാനി ധാരയാമഹ്യോദസ പുഷ്ണാമി ചൗഷധി സർവഃ സോമഭൂതരസാത്മക ത്വം വൈശ്വാനരോ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാനസ്മായുക്തഃ പജാമന്യം ചതുർവിധം സർവസ്യ ചാഹം ത്രിവിധ മത്തസ്മൃതിജ്ഞാന അബോധനം ച വേദൈശ്ച സർവേ അഹമേവ വേദി വേദാന്തക്ഷര ഏവ ച അക്ഷര സർവാണി ഭൂതാനി കൂടസ്ഥ അക്ഷര ഉച്യത്തെ ഉത്തമ പുരുഷസ്ത്വന്യ പരമാത്മേത്യുദാഹൃതഃ യോ ലോകത്രയമാർത്തവ്യ ഈശ്വരഃ അക്ഷരമദ്യോഹം അക്ഷരാദവിചോത്തമഃ അദോ അസ്മി ലോകേ വേദേ ച പ്രതിതഃ പുരുഷോത്തമഃ യോ മാമേവം സമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇദമുക്തം മയാ നഘ ഏതദ് ബുദ്ധ്യാ ബുദ്ധിമാൻ സ്യാത് കൃതകൃതശ്ച ഭാരത. ഇത് ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ പുരുഷോത്തമയോഗ നാമ 15 അധ്യായഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് ഈ പ്രാർത്ഥന കൂടി ചൊല്ലിയിട്ട് പിന്നീട് ശ്രീമദ് ഭാഗവതത്തിലേക്ക് കടക്കാം. ഗോവർദ്ധനാധരം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോകുലോത്സവമീശാനം ഗോവിന്ദം ഗോപികാപ്രിയം. ഗോവർദ്ധനധരം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോകുലോത്സവമീശാനം ഗോവിന്ദം ഗോപികാപ്രിയം. വന്ദേ നവഘനശ്യാമാദിഭുജം മുരളീധരം പീതാംബരധരം ദേവം സരാധാം പുരുഷോത്തമം. വന്ദേ നവഘനശ്യാമാദിഭുജം മുരളീധരം പുരുഷോത്തമം. ഗോവർദ്ധനാധരം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോകുലോത്സവമീശാനം ഗോവിന്ദം ഗോപികാപ്രിയം. ഗോവർദ്ധനധരം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോകുലോത്സവമീശാനം ഗോവിന്ദം ഗോപികാപ്രിയം. വന്ദേ നവഘനശ്യാമാദിഭുജം മുരളീധരം പീതാംബരധരം ദേവം സരാധാം പുരുഷോത്തമം. വന്ദേ നവഘനശ്യാമാദിഭുജം മുരളീധരം പീതാംബരധരം ദേവം സരാധാം പുരുഷോത്തമം. ഗോവർദ്ധനാധരം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോകുലോത്സവമീശാനം ഗോവിന്ദം ഗോപികാപ്രിയം. ഗോവർദ്ധനധരം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോകുലോത്സവമീശാനം ഗോവിന്ദം ഗോപികാപ്രിയം. വന്ദേ നവഘനശ്യാമാദിഭുജം മുരളീധരം പീതാംബരധരം ദേവം സരാധാം പുരുഷോത്തമം. വന്ദേ നവഘനശ്യാമാദിഭുജം മുരളീധരം പീതാംബരധരം ദേവം സരാധാം പുരുഷോത്തമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് ശ്രീമദ് ഭാഗവതത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ഓക്കെ, ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 2-ാം അധ്യായം ശ്ലോകം 1. ഇവിടെ
വിതുരര് ഉദ്ധവരോട് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പൊ അതിനെ കുറിച്ചൊക്കെ ഈ അധ്യായത്തിൽ വിശദീകരിക്കും. പാണ്ഡവരെ കുറിച്ചും ഭഗവാനെ കുറിച്ചൊക്കെ ഉള്ള നേരത്തെ അധ്യായത്തിൽ ഓരോരോ ആൾക്കാരെ കുറിച്ചും ബന്ധുക്കളെ കുറിച്ചിട്ടും മറ്റുള്ളവരെ കുറിച്ചൊക്കെ ഭഗവാനെ കുറിച്ചും മറ്റുള്ളവരെ കുറിച്ചിട്ടൊക്കെ പാണ്ഡവരെ കുറിച്ചിട്ടൊക്കെ ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കേണ്ടായി വിതുരർ അല്ലെ. അവർക്കൊക്കെ ക്ഷേമം തന്നെയാണോ എന്നുള്ള കാര്യം അതിനെ കുറിച്ചിട്ടൊക്കെ ഉദ്ധവര് വിവരിക്കുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. നമുക്ക് നോക്കാം ഒന്നാമത്തെ ശ്ലോകം. ഭഗവാന്റെ വൃന്ദാവനത്തിലുള്ള ഓരോ ലീലകളെ കുറിച്ചിട്ടും പറയുന്നുണ്ട് കുറച്ച് മുന്നോട്ടുള്ള ശ്ലോകങ്ങളിൽ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച. ഇതി ഭാഗവത പൃഷ്ടഃ ശത്രാവർത്താം പ്രിയാശ്രയാം പ്രതിവക്തും ന ജോത്സഹ ഔത്കണ്ഠ്യാത്മസ്മരാദീശ്വരഃ. ശ്രീ ശുക ഉവാച. ഇതി ഭാഗവത പൃഷ്ടാ ശത്രാവർത്താം പ്രിയാശ്രയാം. ഇതി ഭാഗവത പൃഷ്ടാ ശത്രാവർത്താം പ്രിയാശ്രയാം പ്രതിവക്തും ന ജോത്സേഹ ഔത്കണ്ഠ്യാസ്മരാദീശ്വരഃ. പ്രതിവക്തും ന ജോത്സേഹ ഔത്കണ്ഠ്യാസ്മരിതേശ്വരഃ. ശ്രീ ശുക ഉവാച. ഇതി ഭാഗവത പൃഷ്ടാ ശത്രാവർത്താം പ്രിയാശ്രയാം പ്രതിവക്തും ന ജോത്സേഹ ഔത്കണ്ഠ്യാസ്മരിതേശ്വരഃ. ശ്രീ ശുക ഉവാച. ഇതി ഭാഗവത പൃഷ്ടാ ശത്രാവർത്താം പ്രിയാശ്രയം പ്രതിവക്തും ന ജോത്സേഹ ഔത്കണ്ഠ്യാസ്മരിതേശ്വരഃ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച. ഇതി ഭാഗവത പൃഷ്ടാ ശത്രാവർത്താം പ്രിയാശ്രയാം. ഇതി ഭാഗവത പൃഷ്ടാശ്രയാം പ്രതിവക്തും ന ജോത്സേഹ ഔത്കണ്ഠ്യാസ്മരിതേശ്വരഃ. ശ്രീ ശുക ഉവാച. ഇതി ഭാഗവത പൃഷ്ടാ ശത്രാവർത്താം പ്രിയാശ്രയാം. പ്രതിവക്തും ന ജോത്സേഹ ഔത്കണ്ഠ്യാസ്മരിതേശ്വരഃ. ഹരേ കൃഷ്ണ. ഓരോരാളായിട്ട് ചൊല്ലിക്കോളൂ. ഓക്കെ. അപ്പൊ ഈ അധ്യായത്തിന്റെ പേര് എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണന്റെ ഓർമ്മകൾ എന്നുള്ളതാണ് ഈ അധ്യായം. ഓക്കെ. ഓ വിജയജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച. ഇതി ഭാഗവത പൃഷ്ടാ ശത്രാവർത്താം പ്രിയാശ്രയാം പ്രതിവക്തും ന ജോത്സേഹ ഔത്കണ്ഠ്യാസ്മരിതേശ്വരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച. ഇതി ഭാഗവത പൃഷ്ടാ ശത്രാവർത്താ പ്രിയാശ്രയാം പ്രതിവക്തും ന ജോത്സേഹ ഔത്കണ്ഠ്യാസ്മരാദീശ്വരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഓക്കെ. അപ്പോ വേറെ ആർക്കെങ്കിലും ഇപ്പൊ ചെറിയൊരു ടൈമർ ചെറിയ അഡ്ജസ്റ്റ് ആക്കിയിട്ടുണ്ട്. സമയം അത് അമ്പലത്തിലെ സേവയുള്ളത് കൊണ്ട് അത് അങ്ങനെ 7:30 ആക്കിയിട്ടുണ്ട്. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവർക്ക് അങ്ങനെ വേഗത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ അവരൊന്ന് ചാറ്റിൽ ഇട്ടാൽ മതി വേഗം ഫസ്റ്റ് വിളിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ വിളിക്കാം. അതുകൊണ്ടാണ് ഇപ്പോൾ മാതാജിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മാതാജി
ജോലിക്ക് പോകണ്ടാണ്, വേഗം പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാറ്റിൽ ഇട്ടാൽ മതി, അന്നേരം അവരെ ഫസ്റ്റ് വിളിക്കാം. അപ്പൊ എല്ലാവരും അതുമായിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ആവുക. കുറച്ച് ദിവസത്തേക്കാണ്, അത് കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നീട് ഞാൻ പറഞ്ഞല്ലോ ചെറിയ ഒരു സേവയുണ്ട്, അതുകൊണ്ടാണ് എന്നുള്ളത്. ഓക്കെ, വേറെ ശാരദ നായർ മാതാജി ചൊല്ലിക്കൊള്ളു. മനസ്സ് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുകോവാച ഇതി ഭാഗവത വാർത്താം പ്രിയാശയാ പ്രതിഭക്തും നജോത്സേഹ അൽകൊണ്ട സ്മരിതേശ്വര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ, സീതാരാമനുണ്ണി മാതാജി. അപ്പൊ ഇന്ന് പിന്നെ ആർക്കും അങ്ങനെ വലിയ തിരക്കുണ്ടാവില്ല എന്നിരിക്കുന്നു. ഇന്ന് എല്ലാവർക്കും ഗവൺമെന്റ് ഹോളിഡേ ആയതുകൊണ്ട്. ഓക്കെ, സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരികൃഷ്ണ പ്രഭുജി, എനിക്ക് ഇന്ന് മുടക്കാണ്, നാളെയും മുടക്കാം, നാളെ ബുധനാഴ്ച മുടക്കാം. പിന്നുള്ളത് ബാക്കിയുള്ള ദിവസം നോക്കിയിട്ട് മാതാജിയെ ഫസ്റ്റ് വിളിക്കാം കേട്ടോ. ഓക്കെ, ചൊല്ലിക്കൊള്ളു. ഓക്കെ, ചൊല്ലട്ടെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച ഇതി ഭാഗവത പൃഷ്ഠാ ശർത്താവർത്താര പ്രിയാം ശ്രയാം പ്രതിവക്തും ന ചേത്സഖ ഔത്കണ്ഠ്യസ്മി ഔത്കണ്ഠ്യസ്മരിതേശ്വരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഇതാണ് പ്രഭു. ചൊല്ലിയോ മാതാജി? ഇല്ലല്ലോ. ഞാൻ ചൊല്ലി. ഓക്കെ ഓക്കെ, അപ്പൊ കൈ താഴ്ത്തിയാൽ മതി, കൺഫ്യൂഷൻ ആണ്. ജമീല മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി ഭാഗവത പൃഷ്ഠാ ക്ഷത്രാവാർത്താം പ്രിയാസയാം പ്രതിവക്തൃം ന ജോത്സേഹ ഔത്കണ്ഠോസ്യാമി തേശ്വരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ശോഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. മനസ്സ് ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി ഭാഗവത പൃഷ്ഠാ ശത്രാവാർത്താം പ്രിയാശ്രയാം പ്രതിവക്തും ന ചോത്സേഹ ഔത്കണ്ഠാതി സ്മരാദീശ്വരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, സ്വർണ്ണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. മനസ്സ് ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച ഇതി ഭാഗവത പൃഷ്ഠാ ക്ഷത്രാവാർത്താം പ്രിയാശ്രയാം പ്രതിവക്തും ന ചോത്സേഹ ഔത്കണ്ഠ്യാ സ്മരിതേശ്വരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ഡോക്ടർ വിജയകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. മാതാജി. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഇതി ഭാഗവത പൃഷ്ഠാ ക്ഷത്രാവാർത്താം പ്രിയാശ്രയാം പ്രതിവക്തും ന ചോത്സേഹ ഔത്കണ്ഠ്യസ്മരിതേശ്വരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, വിജയനാട് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച ഇതി ഭാഗവത പൃഷ്ഠാ ക്ഷത്രാവാർത്താം പ്രിയാശ്രയാം പ്രതിവക്തും ന ചോത്സേഹ ഔത്കണ്ഠ്യാ സ്മരിതേശ്വരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ബീന മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച ഇതി ഭാഗവത പൃഷ്ഠാ ക്ഷത്രാവാർത്താം പ്രിയാശ്രയാം പ്രതിവക്തും ന ചോത്സേഹ ഔത്കണ്ഠ്യാത് സ്മരിതേശ്വരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, അംബുജദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച ഇതി ഭാഗവത പൃഷ്ഠാ ക്ഷത്രാവാർത്താം പ്രിയാശ്രയാം
प्रतिवक्तुं न जोत्सेह औत्कण्ठ्या स्मरति तेश्वरः. हरे कृष्ण प्रभु जी. हरे कृष्ण जी. ओके. तंगमणि माता जी. हरे कृष्ण जी. हरे कृष्ण प्रभु जी. ओके. ओम नमो भगवते वासुदेवाय. श्री शुक उवाच इति भागवत पृष्ठा क्षत्रावार्तां प्रियाश्रया प्रतिवक्तुं न चोत्सेह औत्कण्ठ्या स्मारितेश्वरः. हरे कृष्ण. कृष्ण जी. ओके. राजी माता जी. हरे कृष्ण जी. हरे कृष्ण प्रभु जी. बिल्कुल. हरे कृष्ण. ओम नमो भगवते वासुदेवाय. श्री शुक उवाच इति भागवत पृष्ठा क्षत्रावार्तां प्रियाश्रयां प्रतिवक्तुं न जोत्सेह औत्कण्ठ्या स्मारितेश्वरः. हरे कृष्ण प्रभु जी. हरे कृष्ण जी. हरे कृष्ण. ओके. गीता माता जी. हरे कृष्ण जी. हरे कृष्ण प्रभु जी. बिल्कुल. ओम नमो भगवते वासुदेवाय. श्री शुक उवाच इति भागवत पृष्ठ क्षत्रावार्तां प्रियाश्रया प्रतिवक्तुं न जोत्सेह औत्कण्ठ्यात् स्मारितेश्वरः. हरे कृष्ण प्रभु जी. हरे कृष्ण जी. ओके. मालती माता जी. हरे कृष्ण जी. हरे कृष्ण प्रभु जी. बिल्कुल. ओम नमो भगवते वासुदेवाय. श्री शुक उवाच इति भागवत पृष्ठा क्षत्रावार्तां प्रियाश्रयां प्रतिवक्तुं न चोत्सेह औत्कण्ठ्यात् स्मारितेश्वरः. हरे कृष्ण प्रभु जी. हरे कृष्ण जी. वत्सला शजी माता जी. हरे कृष्ण जी. हरे कृष्ण प्रभु जी. बिल्कुल माता जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. श्री शुक उवाच इति भागवत पृष्ठ क्षत्र वार्तां प्रियाश्रयां प्रतिवक्तुं न चोत्सेह औत्कण्ठ्यात् स्मारितेश्वरः. हरे कृष्ण प्रभु जी. हरे कृष्ण माता जी. ओके माता जी. भारतीय माता जी. हरे कृष्ण माता जी. बिल्कुल माता जी. हरे कृष्ण. हरे कृष्ण प्रभु जी. बिल्कुल. ओम नमो भगवते वासुदेवाय. श्री शुक उवाच इति भागवत पृष्ठा क्षत्रावार्तां प्रियाश्रयां प्रतिवक्तुं न चोत्सेह औत्कण्ठ्यात् स्मारितेश्वरः. हरे कृष्ण. हरे कृष्ण माता जी. ओके. ഹരേ കൃഷ്ണ. ഓക്കെ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ വെച്ചാൽ നമുക്ക് ഇതിന്റെ പ്രവർത്തനം ഭാഗത്ത് നോക്കാം. ശ്രീ ശുഗവാച. ശ്രീ ശുഗദേവൻ പറഞ്ഞു ഇതി ഇങ്ങനെ ഭാഗവത മഹത് ഭക്തൻ പൃഷ്ട ചോദിക്കപ്പെട്ടു ക്ഷത്ര വിദുരനാൽ വാർത്താം സന്ദേശം പ്രിയ ആത്രയാം പ്രിയപ്പെട്ടവനെ സംബന്ധിച്ച പ്രതിവക്തും മറുപടിക്ക് ന അല്ല ച കൂടാതെ ഉത്സേഹേ ആകാംക്ഷയിലായിട്ട് ഉത്കണ്ഠപ്പെട്ട് സ്മാരിത ഓർമ്മ ഈശ്വര ഭഗവാൻ. ശ്രീ ശുകദേവ ഗോസ്വാമി പറഞ്ഞു വിതുരൻ തന്റെ പ്രിയപ്പെട്ടവന്റെ ഭഗവാന്റെ സന്ദേശങ്ങൾ പറയുവാൻ ആവശ്യപ്പെട്ടപ്പോൾ മഹാഭക്തനായ ഉദ്ധവർക്ക് കൃഷ്ണന്റെ ഓർമ്മകൾ ഉളവാക്കിയ കനത്ത ഉത്കണ്ഠ മൂലം പെട്ടെന്ന് മറുപടി പറയാൻ കഴിഞ്ഞില്ല. ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നതാണ് അല്ലെ. വിതുരര് ഭഗവാനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഭഗവാനെ ലീലകളെ കുറിച്ചൊക്കെ പറയാനായിട്ട് ഉദ്ധവരുടെ കൺമുന്നില് ഭഗവാൻ അപ്പോഴുണ്ടായിരുന്നില്ല. ലീലകൾ അവസാനിച്ച് ഗോലോക വൃന്ദാവനത്തിലേക്ക് പോയിട്ടുണ്ട് അല്ലെ. എന്നാൽ വേറെ തരത്തിൽ പറഞ്ഞാൽ ഭഗവാന്റെ ലീലകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. നിത്യലീലകൾ വൃന്ദാവനത്തിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കും. നമ്മുടെയൊക്കെ കൺമുന്നിൽ നിന്നും ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകുന്നുണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മറുപടി അറിയാൻ കഴിഞ്ഞില്ല. രണ്ടാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചഹായോ ന മാത്ര പ്രാതാരാശായ യാജിതഃ
തന്നൈച്ഛദ്രജയന്യസ്യ സപര്യാം ബാലലീലയാ യഃ പഞ്ചഹായേനോ മാത്രാ പ്രാതരാശായ യാജിതഃ തന്നൈച്ഛദ്രജയന്യസ്യ സപര്യാം ബാലലീലയാ. നേരത്തെ ചൊല്ലാത്തവർ ചൊല്ലിക്കോളൂ. വസന്ത മാതാജി, ഹരേഷ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചഹായനോ മാത്ര പ്രാതരാശായ യാചിതഃ തന്നൈച്ഛദ്രജയൻ യസ്യ സപര്യാം ബാലലീലയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് മാതാജി. ഓക്കെ. അനിതകുമാരി മാതാജി, ഹരേഷ് മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. യ പഞ്ചാഹായനോ മാത്ര പ്രാതരാശായ യാജിതഃ തന്നെ ചദ്രജയൻ യസ്യ സപര്യാം ബാലലീലയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് മാതാജി. തനു പ്രദീപ് മാതാജി, ഹരേഷ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ്. ഓം നമോ ഭഗവതേ വാസുദേവായ. യ പഞ്ചഹായനോ മാത്ര പ്രാതരാശായ യാചിതഃ തന്നൈച്ഛദ്രജയൻ യസ്യ സപര്യാം ബാലലീലയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് മാതാജി. പ്രതിഭ മാതാജി, ഹരേഷ് മാതാജി ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കോളൂ. ഹരേഷ്. ഓം നമോ ഭഗവതേ വാസുദേവായ. യാ പഞ്ചഹാനോ മാത്ര പ്രാതരാശായ യാചിതഃ തന്നൈച്ഛദ്രജയൻ യസ്യ ബാലലീലയാ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേഷ് മാതാജി. രാമചന്ദ്ര പ്രഭു, ഹരേഷ് പ്രഭു ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യ പഞ്ചഹായനോ മാത്ര പ്രാതരാശായ യാചിതഃ തന്നൈച്ഛദ്രജയൻ യസ്യ സപര്യാം ബാലലീലയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് പ്രഭു. ഓക്കെ. ഗീതാസി മാതാജി, ഹരേഷ് മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യ പഞ്ചഹായനോ മാത്ര പ്രാതരാശായ യാചിതഃ തന്നൈച്ഛദ്രജയൻ യസ്യ സപര്യാം ബാലലീലയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് മാതാജി. ഓക്കെ. ശാരദജി നമ്പൂരി മാതാജി, ഹരേഷ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യ പഞ്ചഹായനോ മാത്ര പ്രാതരാശായ യാചിതഃ തന്നൈച്ഛദ്രജയൻ യസ്യ സപര്യാം ബാലലീലയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് മാതാജി. ഓക്കെ. സതിദേവി അമ്മ മാതാജി, ഹരേഷ് മാതാജി ചൊല്ലിക്കൊള്ളുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഃ പഞ്ചഹായനോ മാത്ര പ്രാതരാശായ യാചിതഃ തന്നൈച്ഛദ്രജയൻ യസ്യ സപര്യാം ബാലലീലയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ് മാതാജി. ഓക്കെ. വത്സലജി മാതാജി, ഹരേഷ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യ പഞ്ചഹായനോ മാത്ര പ്രാതരാശായ യാചിതഃ തന്നൈച്ഛദ്രജയൻ യസ്യ സപര്യാം ബാലലീലയാ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേഷ്ണ മാതാജി. ഓക്കെ. സുനിത ജയരാജ് മാതാജി, ഹരേഷ്ണ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഃ പഞ്ചഹായനോ മാത്ര പ്രാതരാശായ യാചിതഃ തന്നൈച്ഛദ്രജയൻ യസ്യ സപര്യാം ബാലലീലയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ്ണ മാതാജി. ഓക്കെ. അനിതാവണി കൃഷ്ണ മാതാജി, ഹരേഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചഹായനോ മാത്ര പ്രാതരാശായ യാചിതഃ
तन्नै च रचयन् यस्य सपर्यां बाललीलया। हरे कृष्ण प्रभु जी। हरे कृष्ण जी। वात्सल्यम माताजी अല്ലേ ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। या पंचहायनो मात्रा प्रातराशाय याचिताः तन्नै सद्गजयन् यस्य सबर्यां बाललीलया। हरे कृष्णा प्रभु जी। हरे कृष्ण माताजी. धनलक्ष्मी माताजी. हरे कृष्ण माताजी. हरे कृष्ण प्रभु जी। हरे ओम कृष्ण. नमो भगवते वासुदेवाय। यः पञ्चहायनो मात्रा प्रातराशाय याचितः तन्नै च रचयन् यस्य सपर्यां बाललीलया। हरे कृष्ण प्रभु जी। हरे कृष्ण. कृष्ण माताजी चொல்லிക്കൊള്ളു. हरे कृष्ण प्रभु जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। या पंचहायन मात्रा प्रातराशाय याजितः तन्नै च रचयन्यस्य सपर्यां बाललीलया। हरे कृष्ण. हरे कृष्ण माताजी. शोभा प्रदीप माताजी. हरे कृष्ण माताजी. हरे कृष्ण प्रभु जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। या पंचहायनो मात्रा प्रातराशया याजितः तन्नै च रचयन् यस्य सपर्यां बाललीलया। हरे कृष्ण. हरे कृष्ण माताजी. ഓക്കെ, നമുക്ക് ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ആവർത്തനം. യാ ഒരുവൻ, പഞ്ച അഞ്ച്, ഹായാനഹ വയസ്സ്, മാത്ര അവന്റെ മാതാവിനാൽ, പ്രാതഹ ആശായ പ്രാതലിന്, യാജിത വിളിക്കപ്പെട്ടു, തത് അത്, ന അല്ല, ഐച്ഛത് ഇഷ്ടപ്പെട്ടു, രജയൻ കളിക്കുന്ന, യസ്യ ആരുടെ, സപര്യാം സേവനം, ബാലലീലായാം കുട്ടിക്കാലം. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. കുട്ടിക്കാലം മുതലേ 5-ാമത്തെ വയസ്സിലെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സേവനത്തിൽ മുഴുകിയിരുന്ന ഉദ്ധവൻ അമ്മ പ്രഭാത ഭക്ഷണം വിളമ്പി വെച്ച് വിളിക്കുമ്പോൾ അത് കഴിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. ഉദ്ധവൻ ജനനം മുതലേ ഭഗവാൻ കൃഷ്ണന്റെ ഒരു സ്വാഭാവിക ഭക്തൻ അഥവാ നിത്യസിദ്ധൻ അഥവാ മുക്താത്മാവായിരുന്നു. കുട്ടിക്കാലം മുതലേ സ്വാഭാവികമായി ഉണ്ടായ ഒരു പ്രചോദനത്താൽ അവൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ സേവിക്കുവാൻ തുടങ്ങി. കൃഷ്ണന്റെ രൂപത്തിലുള്ള പാവകളുമൊത്ത് കളിക്കുക അവന്റെ പതിവായിരുന്നു. അവൻ പാവകളെ ഉടയാളകൾ അണിയിച്ചു, ഭക്ഷണം കഴിപ്പിച്ചു, ആരാധിച്ചു. കൃഷ്ണന് വേണ്ടിയാണ് അതൊക്കെ ചെയ്യുന്നതെന്ന ബോധത്തോടെയായിരുന്നു അതെല്ലാം. അങ്ങനെ അവൻ നിരന്തരം അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ കളിയിൽ മുഴുകി. ശാശ്വതമായ ഒരു മുക്താത്മാവിന്റെ ലക്ഷണങ്ങളാണ് ഇവയെല്ലാം. ശാശ്വതമായ ഒരു മുക്താത്മാവ് ഭഗവാനെ ഒരിക്കലും മറക്കാത്ത അദ്ദേഹത്തിന്റെ ഭക്തനായിരുന്നു. ഒരുവനെ ഭഗവാനുമായുള്ള ശാശ്വത ബന്ധത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ ഉദ്ദേശിച്ചുള്ളതാണ് മനുഷ്യജീവിതം. താൽക്കാലികമായി നിഷ്ക്രിയമാകുന്ന ജന്മവാസനകളെ ഉണർത്തുവാനാണ് ധാർമ്മികമായ വിലക്കുകളെല്ലാം. എത്ര വേഗം ഈ ഉണർവ് സാധ്യമാകുന്നുവോ അത്രയും എളുപ്പം മനുഷ്യജീവിതം ലക്ഷ്യപ്രാപ്തിയിലെത്തും. ഭക്തിയുത സേവനത്തിൽ ഇപ്പോഴേ പുരോഗതിയുള്ള ഒരാത്മാവിന് അത്തരം ഉണർവുള്ള കുടുംബത്തിൽ വീണ്ടും ജന്മമെടുക്കുവാൻ അവസരം ലഭിക്കും. ഭഗവത്ഗീതയിൽ 6:41 ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ശുചിനാം ശ്രീമദാം ഗേഹേ യോഗ ഭ്രഷ്ടോ ജായതേ. പതനം സംഭവിച്ച ഒരു ഭക്തന് പോലും നല്ല നിലയിലുള്ള ഒരു ബ്രാഹ്മണ കുടുംബത്തിലോ സമ്പൽ സമൃദ്ധിയുള്ള ഒരു വ്യാപാരിയുടെ ഗൃഹത്തിലോ ജന്മമെടുക്കുവാൻ അവസരം ലഭിക്കും. ഇത്തരം ഭവനങ്ങളിൽ പതനം സംഭവിച്ച ആത്മാവിന് ഈശ്വരാവബോധത്തിലേക്ക് തിരിച്ചു പോകുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള വീടുകളിൽ കൃഷ്ണാരാധന പതിവായി ഉണ്ടാകും. അർച്ചന എന്ന് പറയുന്ന ഈ പ്രക്രിയയെ ഈ കുട്ടികൾ അനുകരിക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ള അവസരം അവർക്കുണ്ടാകും. കുട്ടിക്കാലം മുതലേ ഇതിൽ പങ്കെടുക്കുന്ന പതിതാത്മാവിന് വളരെ വേഗം ഈശ്വരാവബോധത്തിലേക്ക് മടങ്ങാനുള്ള ഉണർവുണ്ടാകും. വ്യക്തികൾക്ക് ഭക്തിയുത സേവനത്തിൽ പരിശീലനം ലഭ്യമാകുന്ന പാഞ്ചരാത്രിക സമ്പ്രദായം ക്ഷേത്ര ആരാധനയാണ്. ഈശ്വരാവബോധത്തിലേക്ക് നീങ്ങുന്ന തുടക്കക്കാർക്ക് ഈ ആരാധനയിലൂടെ
ഭക്തിത സേവനം പഠിക്കാൻ കഴിയും. പരീക്ഷിത്ത് മഹാരാജാവും കുട്ടിക്കാലത്ത് കൃഷ്ണപ്പാവകളുമൊത്ത് കളിയിൽ ഏർപ്പെടുമായിരുന്നു. ഭാരതത്തിലെ നല്ല കുടുംബങ്ങളിൽ ഇപ്പോഴും ഭഗവാൻ രാമന്റെയും കൃഷ്ണന്റെയും അല്ലെങ്കിൽ ചിലപ്പോൾ ദേവന്മാരുടെയും പാവകൾ കുട്ടികൾക്ക് സമ്മാനിക്കാറുണ്ട്. അവയിലൂടെ അവരിലെ ഭഗവത് സേവനാഭിരുചി വളർത്തുവാൻ കഴിയും. ഭഗവത് കൃപയാൽ എന്റെ രക്ഷിതാക്കൾ ഞങ്ങൾക്ക് ഇതേ രീതിയിലുള്ള അവസരം നൽകിയിരുന്നു. അതിനാൽ ഞങ്ങളുടെ ജീവിതം ആരംഭത്തിലെ ഈ തത്വത്തിൽ അടിയുറച്ചതായി. ശ്രീല പ്രഭുപാദ് കി ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തി വേദാന്ത സ്വാമിന്നിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ പ്രഭുപാദ് കി ജയ. ഗുരുമരാജ് ജയ നിതായ ഗുരു. ഹരേ കൃഷ്ണ. ഇപ്പൊ ഈ ശ്ലോകത്തിൽ പറയുന്നു, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അല്ലെ 5 വയസ്സിലെ ഉദ്ധവൻ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരുന്നു എന്ന് പറഞ്ഞു. അമ്മ രാവിലെ പ്രസാദം കഴിക്കാൻ വിളിക്കുമ്പോൾ അത് കഴിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്തുകൊണ്ടാണ്? ബിസിയാണ്, ഭഗവാന്റെ സേവനത്തില് ബിസിയാണ് അല്ലെ. അപ്പോ കളിയായിട്ടാണെങ്കിലും അതും ഭഗവാൻ തന്റെ സേവനമായിട്ട് എടുക്കും അല്ലെ. ശ്രീല പ്രഭുപാദരിന്റെ ഭാവാർത്ഥം പറയുന്നു, ഉദ്ധവൻ ജനനം മുതലേ ഭഗവാൻ കൃഷ്ണന്റെ ഒരു സ്വാഭാവിക ഭക്തനായിരുന്നു, അഥവാ നിത്യസിദ്ധനായിരുന്നു അല്ലെ, മുക്താത്മാവായിരുന്നു എന്ന്. നമ്മളൊക്കെ നിത്യബദ്ധരാണ് അല്ലെ. എന്നാൽ ഉദ്ധവനെ പോലുള്ള മഹാത്മാക്കള് അവര് മുക്താത്മാക്കളാണ് എന്ന് പറയും. അവര് ഭഗവാന്റെ കൂടെയുടെ ലീലകൾ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളതാണ്. ഇവിടെ പറയുന്നു പ്രഭുപാദരി ഭഗവാന്റെ രൂപത്തിലുള്ള പാവകള് അതെടുത്തിട്ട് കളിക്കും, അതിന് ആഭരണങ്ങളൊക്കെ അണിയിക്കും, വസ്ത്രങ്ങൾ അണിയിപ്പിക്കും, അതിനെ ആരാധിക്കും, അതിന് നിവേദ്യങ്ങൾ നൽകും, ഇങ്ങനെയൊക്കെ കളിച്ചിരുന്നു പറഞ്ഞു. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നത് കൃഷ്ണന് വേണ്ടിയാണ്, അതൊക്കെ ചെയ്യുന്നതെന്ന ബോധത്തോടെയായിരുന്നു അതെല്ലാം. അങ്ങനെ അവൻ നിരന്തരം അതീന്ദ്ര സാക്ഷാത്കാരത്തിന്റെ കളിയിൽ പോയി. അപ്പൊ വെറുതെ അല്ല, ഇതൊക്കെ ഭഗവാന് വേണ്ടിയിട്ടാണ് അല്ലെ. ഭഗവാനെ വസ്ത്രങ്ങൾ അണിയിപ്പിക്കുന്നു, ഭഗവാന് നിവേദ്യങ്ങൾ കൊടുക്കുന്നു, അപ്പൊ അവരെ കളിക്കുന്നു. എന്നാൽ കൃഷ്ണാവബോധത്തിൽ കളിക്കുന്നു അല്ലെ. അതാണ് വ്യത്യാസം. കർമ്മികളുടെ മക്കളും കൃഷ്ണാവബോധത്തിലെ കുട്ടികളും തമ്മിലുള്ള വ്യത്യാസം അല്ലെ. അവര് സൈക്കിളും കാറും ഇതൊക്കെ കണ്ട് കളിക്കും അല്ലെ. കൃഷ്ണാവബോധത്തിലെ കുട്ടികൾ മൃദംഗം കർത്താലും ഇതൊക്കെ കണ്ട് കളിക്കും, ഭഗവാന് നിവേദ്യങ്ങളിൽ അമർത്തി അല്ലെ. പ്രഭുപാദരുടെ കാര്യം ഇവിടെ പ്രഭുപാദർ പറയും. പ്രഭുപാദർക്കും 5 വയസ്സുള്ളപ്പോൾ പ്രഭുപാദർ ഇങ്ങനെയുള്ള കളികളിൽ തന്നെയാണ് ഏർപ്പെട്ടിരുന്നത്. രാധാഗോവിന്ദനെ നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിട്ട് ചെറിയ ചെറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അതുപോലെ തന്നെ കൂട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് അവർക്കൊക്കെ ആ പ്രസാദം നൽകും. അതുപോലെ സങ്കീർത്തനങ്ങൾ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പഠിച്ച പ്രഭുപാദരുടെ ജീവചരിത്രം പഠിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പിതാവിന്റെ അടുക്ക് ആവശ്യപ്പെട്ട പ്രകാരം ഒരു മരത്തിന്റെ രഥം തന്നെ നിർമ്മിച്ചിട്ട് നൽകുകയുണ്ടായി ആ കുട്ടിക്ക് കളിക്കാനായിട്ട്. ശ്രീല പ്രഭുപാദർക്ക് കളിക്കാനായിട്ട്. എന്ത് കളിയാണ്? രഥോത്സവം അല്ലെ. രഥോത്സവം, അതാണ് ആ ഫസ്റ്റിലത്തെ രഥോത്സവമാണ് 5 വയസ്സിൽ ശ്രീല പ്രഭുപാദർ നടത്തിയത്. അത് തന്നെയാണ് ലോകം മുഴുവൻ ജഗന്നാഥ ഭഗവാനെ ലോകത്തിൽ എല്ലായിടത്തും ഇന്നും 200-ലേറെ രാജ്യങ്ങളിൽ രഥോത്സവങ്ങൾ നടത്തുന്നു. അതൊക്കെ ശ്രീല പ്രഭുപാദർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ശ്രീല പ്രഭുപാദർ ഇങ്ങനെയുള്ള കളിയിലൊക്കെ ഏർപ്പെട്ടിരുന്നു എന്ന് ശ്രീല പ്രഭുപാദർ ഇവിടെ പറഞ്ഞു. എന്റെ പിതാവും ഇവിടെ പറയുന്നു, ഭഗവത് കൃപയാൽ എന്റെ രക്ഷിതാക്കൾ ഞങ്ങൾക്ക് ഇതേ രീതിയിലുള്ള അവസരം നൽകിയിരുന്നു. അതിനാൽ ഞങ്ങളുടെ ജീവിതം ആരംഭത്തിലെ ഈ തത്വത്തിൽ അടിയുറച്ചതായി. ഇപ്പൊ ശ്രീല പ്രഭുപാദര് അങ്ങനെ എന്താ പറയാ, രഥോത്സവം നടത്തി കുട്ടികൾക്കൊക്കെ
പ്രസാദമൊക്കെ നൽകിയിട്ടും പിന്നീട് രാധാ ഗോവിന്ദ അമ്പലത്തില് അതിനടുത്ത് തന്നെ ആയതുകൊണ്ട് അവിടെയുള്ള ആരാധനയൊക്കെ കണ്ട്, അതുകൂടാതെ തന്റെ പിതാവ് ദിവസവും പൂജകൾ ചെയ്യുന്നതൊക്കെ കാണുമായിരുന്നു. രാത്രി ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ലേറ്റ് ആയിട്ട് വന്നിട്ട് ഭഗവാന് പൂജകളൊക്കെ എന്നാലും മുടക്കമില്ലാതെ ചെയ്യുമായിരുന്നു. അപ്പോൾ കുട്ടിയായിരിക്കുന്ന പ്രഭുപാദർ ഉറങ്ങുകയാണെങ്കിലും ആ ബെല്ലിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ പ്രഭുപാദർ ഓടിപ്പോയിട്ട് അതൊക്കെ കാണുമായിരുന്നു, അതിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. അത് തന്നെയാണ് പ്രഭുപാദർ പിന്നീട് അല്ലെ, പ്രഭുപാദർ പറയുന്നു ആ രക്ഷിതാക്കളെ ഓർക്കുന്നു, അവര് അങ്ങനെ അവസരം തന്നതുകൊണ്ട് എനിക്കും ജീവിതത്തിലെ കൃഷ്ണാവബോധത്തിൽ തുടരാനായെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെയാണ് എന്താ പറയാ, നമ്മള് ഒരു ആത്മാവ് അല്ലെ, നമ്മൾ പഠിച്ചു മനുഷ്യജന്മത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനാണെന്നുള്ള കാര്യം അല്ലെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവർക്ക് അവസരം നൽകിയാണ് യഥാർത്ഥമായിട്ടുള്ള അവരോടുള്ള പരോപകാരം എന്ന് പറയുന്നു അല്ലെ. ഇവിടെ പറയുന്നു, പ്രഭുപാദർ പറയുന്നു, ധാരാളം ആൾക്കാർ അങ്ങനെ പരീക്ഷിത് മഹാരാജാവും കുട്ടിക്കാലത്ത് കൃഷ്ണപ്പാവകളും എത്തി കളിയിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇപ്പോഴും നല്ല കുടുംബങ്ങളിൽ ഭഗവാന്റെ രാമന്റെയും കൃഷ്ണന്റെയും അല്ലെങ്കിൽ ചിലപ്പോൾ ദേവന്മാരുടെയും പാവകൾ കുട്ടികൾക്ക് സമ്മാനിക്കാം. അവയിലൂടെ അവരിലെ ഭഗവത് സേവന അഭിരുചി വളർത്തുവാൻ കഴിയും. ഇപ്പൊ നമുക്ക് കാണാം സോഫ്റ്റ് ടോയ്സ് ആയിട്ട് അല്ലെ, ജഗന്നാഥന്റെയും ബലദേവ്, സുഭദ്ര, അതുപോലെ തന്നെ കൃഷ്ണ ബൽറാം എല്ലാം അങ്ങനെ ഓരോരോ ഗൗരനിത്തായി ഇതൊക്കെ ഉണ്ട്. ഓരോ ഡിവോട്ടീസ് നമ്മുടെ മകനായിട്ടുള്ള ആ ജഗന്നാഥിന് ഇത് സമ്മാനമായിട്ട് കൊടുക്കുമായിരുന്നു. മോനെ അതിനെ കൊണ്ടും കളിക്കും. അപ്പോൾ എന്താ പറയാ, അങ്ങനെ കുട്ടികൾക്ക് വേറെ ഒന്നിലും അങ്ങനെ ഉണ്ടാവില്ല കൃഷ്ണാബോധത്തില്. ഇവിടെ പ്രഭുപാദർ പറയുന്നു, കൃഷ്ണാബോധം പൂർത്തിയാക്കാനാണ് അങ്ങനെയുള്ള ആത്മാവൊക്കെ ഒരു വൈഷ്ണവരുടെ കുടുംബത്തിലൊക്കെ ജന്മം എടുക്കുന്നത് എന്ന് പറയുന്നു. ഇവിടെ പറയുന്നു ഭഗവത്ഗീത പ്രകാരം ശുചിനാം ശ്രീമതാം ഗേഹി എന്ന് പറയും. പതനം സംഭവിച്ച ഒരു ഭക്തന് പോലും നല്ല നിലയിലുള്ള ഒരു ബ്രാഹ്മണ കുടുംബത്തിലോ സമ്പൽ സമൃദ്ധിയുള്ള ഒരു വ്യാപാരിയുടെ ഗൃഹത്തിലോ ജന്മം എടുക്കുവാൻ അവസരം, ഒരു വൈഷ്ണവരുടെ കുടുംബത്തിലോ ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തിലോ ഒരു ധനികന്റെ കുടുംബത്തിലോ ജന്മം എടുക്കാൻ അവസരമുണ്ട്. ഇത്തരം പതനം സംഭവിച്ച ആത്മാവിന് ഈശ്വരാവബോധത്തിലേക്ക് തിരിച്ചു പോകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള വീടുകളിൽ കൃഷ്ണ ആരാധന പതിവായി ഉണ്ടാകും. അർച്ചന എന്ന് പറയുന്ന ഈ പ്രക്രിയ ഈ കുട്ടികൾ അനുകരിക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ള അവസരം അവർക്കുണ്ടാകും. കുട്ടിക്കാലം മുതലേ ഇതിൽ പങ്കെടുക്കുന്ന പതീതാത്മാവിന് വളരെ വേഗം ഈശ്വരാവബോധത്തിലേക്ക് മടങ്ങാനുള്ള ഉണർവുണ്ടാകും. വ്യക്തികൾക്ക് ഭക്തിത സേവനത്തിൽ പരിശീലനം ലഭിക്കുന്ന പാഞ്ചരാത്രിക വൃത്തി സമ്പ്രദായം ക്ഷേത്ര ആരാധനയാണ്. ഈശ്വരാവബോധത്തിലേക്ക് നീങ്ങുന്ന തുടക്കക്കാർക്ക് ഈ ആരാധനയുടെ ഭക്തിത സേവനം പഠിക്കാൻ ഭാഗവത വിധിയും പാഞ്ചരാത്രിക വിധി ഇങ്ങനെ രണ്ടും ഇസ്കോണിൽ ഫോളോ ചെയ്യുന്നുണ്ട്. ഇപ്പൊ കുട്ടികൾ ഇതൊക്കെ കണ്ടിട്ട് പഠിക്കും. അവരും എന്താ പറയാ, പൂജകൾ ചെയ്യുമ്പോൾ ബെല്ലടിക്കും അല്ലെ, മണിയൊക്കെ മുട്ടും, പിന്നെ ദീപമൊക്കെ കാണിക്കും. അങ്ങനെ എല്ലാ തരത്തിലും അവരും പഠിക്കും. നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അവർ അതൊക്കെ പഠിക്കും അല്ലെ. നമ്മൾ ഇതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ അവരും ഇതൊന്നും ഒരിക്കലും പഠിക്കില്ല. അപ്പോൾ ഇവിടെ പ്രഭുപാദർ പറയുന്നു, അങ്ങനെയാണ് കുട്ടികളെയൊക്കെ കൃഷ്ണാബോധത്തിൽ കൊണ്ടുവരേണ്ടത്. അവർക്ക് മറ്റുള്ള ടോയ്സ് ഒക്കെ കൊടുക്കുന്നതിന് പകരം ഭഗവാന്റെ ആ രൂപങ്ങൾ അവർക്ക് കാണാനും എപ്പോഴും അത് ഓർക്കാനും അതിന് സേവനങ്ങൾ ചെയ്യാനും ഒക്കെ അവസരം നൽകണമെന്ന് പറയുന്നത്. നമുക്ക് മൂന്നാമത്തെ ശ്ലോകം കൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സകതം സേവയാ തസ്യ കാലേന ജലസംഗതഃ പൃഷ്ടോ വാർത്താം പ്രതി ബ്രൂയാത് ഭർതൃപാദാവനുസ്മരൻ. സകതം സേവയാ തസ്യ കാലേന ജലസംഗതഃ പൃഷ്ടോ വാർത്താം പ്രതി ബ്രൂയാത് ഭർതൃപാദാവനുസ്മരൻ. നമുക്ക് ഇതിന്റെ പദാനുപദാർത്ഥം. സാ ഉദ്ധവൻ കഥം എങ്ങനെ സേവയാ അത്തരം സേവനത്താൽ തസ്യ അവന്റെ കാലേന കാലയളവിൽ ജരസം നിയമപരമായി സാധുതയില്ലാത്ത ഗത വിഷയീഭവിച്ചു പൃഷ്ട ചോദിച്ചു വാർത്താം സന്ദേശം പ്രതിബ്രൂയാത് മറുപടി പറയാൻ മാത്രം ഭർത്തുഹു ഭഗവാന്റെ പാദഹു അവന്റെ കമലചരണത്തിൽ അനുസ്മരൻ ഓർമ്മിക്കുക.
വർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ഉദ്ധവൻ അങ്ങനെ കുട്ടിക്കാലം മുതലേ ഭഗവാനെ തുടർച്ചയായി സേവിച്ചു. വാർദ്ധക്യമായിട്ടും അദ്ദേഹത്തിന്റെ ആ സേവന മനോഭാവം ഉദാസീനമായില്ല. ഭഗവാന്റെ സന്ദേശം ചോദിക്കപ്പെട്ട ഉടനെ അദ്ദേഹം ഭഗവാനെ പറ്റിയുള്ള എല്ലാം ഓർമ്മിച്ചു. ഭഗവാന്റെ സന്ദേശം ചോദിച്ചപ്പോൾ തന്നെ ഉടനെ അദ്ദേഹം ഭഗവാനെ പറ്റിയുള്ള എല്ലാം ഓർമ്മിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ചെയ്യുന്നു. ഭഗവാന് വേണ്ടിയുള്ള അതീന്ദ്രിയ സേവനം വിഡിത്തമോ വിരസമോ അല്ല. ഭക്തന്റെ സേവന മനോഭാവം ക്രമാനുഗതമായി പുരോഗമിക്കും. ഒരിക്കലും ഉദാസീനമാവുകയില്ല. ഭൗതിക സേവനത്തിൽ ഒരുവനെ വാർദ്ധക്യമാവുമ്പോൾ വിരമിക്കാൻ അനുവദിക്കും. പക്ഷെ ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ ഒരാൾക്ക് വിരാമമേയില്ല. നേരെ മറിച്ച് പ്രായം വർദ്ധിക്കുന്തോറും സേവന മനോഭാവം കൂടുതൽ കൂടുതൽ പുരോഗമിക്കും. അതീന്ദ്രിയ സേവനത്തിൽ സംതൃപ്തിയുടെ പാരമ്യമില്ല. അതിനാൽ അതിൽ നിന്നും വിരമിക്കലുമില്ല. ഭൗതികമായി ഒരുവൻ ശരീരം കൊണ്ട് സേവനം ചെയ്ത് ക്ഷീണിതനാകുമ്പോൾ അയാളെ വിരമിക്കാൻ അനുവദിക്കുന്നു. അതീന്ദ്രിയ സേവനം ആത്മീയ സേവനമാകിയാൽ അവശത അനുഭവപ്പെടുന്നില്ല. പ്രായമേറും തോറും ശരീരത്തിന്റെ ശേഷി കുറഞ്ഞു വരുന്നു. പക്ഷെ ആത്മാവിന് പ്രായമാകുന്നില്ല. അതിനാൽ ആത്മാവ് ക്ഷീണിക്കുന്നു. ഉദ്ധവന് വാർദ്ധക്യമായി. അതിനർത്ഥം അദ്ദേഹത്തിന്റെ ആത്മാവിന് ജരാനരകൾ ബാധിച്ചെന്നല്ല. അതീന്ദ്രിയ തലത്തിൽ അദ്ദേഹത്തിന്റെ സേവന മനോഭാവം കൂടുതൽ പക്വതയാർജിക്കുകയാണിപ്പോൾ. അതുകൊണ്ടാണ് വിതുരൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റി ചോദിച്ച ഉടനെ അദ്ദേഹത്തിന് ശാരീരികമായ അവശതകൾ മറന്ന് തന്റെ ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ഓർമ്മിക്കാൻ കഴിഞ്ഞു. ഭഗവാന് വേണ്ടിയുള്ള പരിശുദ്ധമായ ഭക്തിത സേവനത്തിന്റെ ലക്ഷണങ്ങൾ ഇതാണ്. പിന്നീട് കപിലദേവൻ തന്റെ മാതാവ് ദേവഹൂതിക്ക് നൽകിയ സന്ദേശങ്ങളിൽ അങ്ങനെ വിവരിക്കുന്നുണ്ട്. ലക്ഷണം ഭക്തിയോഗസ്യ പ്രഭുപാദിച്ചു. ഇവിടെ എന്താ പറയുന്നത്? ആത്മാവിന് ഒരിക്കലും പ്രായമാവുന്നില്ല, ശരീരത്തിനാണ് പ്രായമാവുന്നത് എന്നുള്ള കാര്യം അല്ലെ. എന്നാൽ ഭൗതികമായിട്ടുള്ള ജോലിയിൽ നിന്ന് റിട്ടയർമെന്റ് അല്ലെ 55-60 വയസ്സൊക്കെ ആവുമ്പോൾ അതിൽ നിന്നൊക്കെ വിരമിക്കുന്നു അല്ലെ. എന്നാൽ ഇവിടെ ആത്മീയ ജീവിതത്തിൽ അതിനൊരു വിരാമമില്ല എന്ന് പറയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഉദ്ധവര് പ്രായമായ അവസ്ഥയായാലും ആ ഭഗവാനെ കുറിച്ചുള്ള സന്ദേശങ്ങൾ കേൾക്കാനായിട്ട് വിതുരർ ആവശ്യപ്പെട്ടപ്പോൾ അത് പറയാനായിട്ട് അദ്ദേഹം കൂടുതൽ ആഗ്രഹിച്ചു എന്ന് പറയും. നമുക്ക് ധാരാളം ഉദാഹരണങ്ങൾ കാണാനായിട്ട് സാധിക്കും അല്ലെ. ഭക്തി വിനോദ് ഠാക്കൂർ അദ്ദേഹം ജഗന്നാഥ് ദാസ് ബാബാജിയെ അദ്ദേഹം അത്രയും പ്രായമായിട്ടുള്ള അവസ്ഥയിലായിരുന്നു. അദ്ദേഹത്തെ ഒരു കൊട്ടയിലൊക്കെ ആക്കിയിട്ട് തലയിൽ വെച്ചിട്ട് ചുമന്നുകൊണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത് മായാപൂരിൽ, നവദ്വീപില്. അവിടെ മഹാപ്രഭുവിന്റെ ജന്മസ്ഥലം കണ്ടെത്താൻ. അപ്പൊ അവിടെ എത്തി ഉടനെ തന്നെ ഹരി ഹരി എന്ന് പറഞ്ഞിട്ട് അത് ആ കൊട്ടയിൽ നിന്ന് ചാടി എഴുന്നേൽക്കിണ്ടായിരുന്നു ബാബാജി. അങ്ങനെ ധാരാളം ഗദാധര പണ്ഡിറ്റ് അദ്ദേഹം വയ്യാത്ത അവസ്ഥയിലായിട്ട് അദ്ദേഹം ഭഗവാന്റെ അടുത്ത് പറയുകയുണ്ടായി, എനിക്ക് അങ്ങയുടെ കഴുത്തിൽ ഹാരങ്ങൾ അണിയിക്കാനും അങ്ങയുടെ കിരീടം ചാർത്താനും ഒന്നും സാധിക്കില്ല ഗോപിനാഥ എന്ന്. തോട്ട ഗോപിനാഥ ക്ഷേത്രത്തിൽ ജഗന്നാഥത്തിൽ. അപ്പോ ഭഗവാനോട് പറയണ്ടേ, ഇനി ഒരു പൂജാരിയെ വേറൊരു പൂജാരിയെ വെക്കാം, എനിക്ക് അങ്ങേക്ക് സേവനങ്ങൾ ചെയ്യാനായിട്ട്. അതെന്താ പറയാ, സേവനങ്ങൾ ചെയ്ത് പ്രസാദം ഒന്നും കഴിക്കാത്ത അല്ലെ, അവരൊക്കെ അല്പം മാത്രമേ കഴിക്കുള്ളൂ. എന്തെങ്കിലും ചിലപ്പോൾ ഭഗവാന്റെ ചരണാമൃതമൊക്കെ കുടിച്ചിട്ട് ബാക്കിയുള്ള സമയമൊക്കെ എപ്പോഴും ഭഗവാന്റെ കീർത്തിക്കുകയും ഭഗവാന്റെ ഗ്രന്ഥങ്ങൾ ഭാഗവതവും ഭഗവത് പാരായണം ചെയ്യും. അങ്ങനെയുള്ള സേവനത്തിൽ സദാസമയം ഏർപ്പെട്ടിരുന്ന ഭഗവാന്റെ നാമം ജപിച്ചിട്ട്. അപ്പൊ അതിനായിട്ട് പ്രസാദം എന്ന് പറഞ്ഞ് ചിലപ്പോൾ ചരണാമൃതമൊക്കെ കുടിക്കും. അങ്ങനെയൊക്കെയാണ് അങ്ങനെയുള്ളവരൊക്കെ കഴിയും. അപ്പം നമുക്കറിയാം ഗദാധര പണ്ഡിറ്റൊന്നും ഇവിടുത്തെ ബദ്ധാത്മാവല്ല അല്ലെ, ഭഗവാന്റെ നിത്യലീലയിലുള്ളതാണ്. ശ്രീമതി രാധാറാണി തന്നെയാണ്. അപ്പോ എങ്കിലും ലീലയുടെ ഭാഗമായിട്ട് അങ്ങനെ പറയണ്ടായി ഭഗവാന്റെ അടുത്ത്, എനിക്ക് അങ്ങയുടെ കഴുത്തിൽ ഹാരങ്ങൾ അർപ്പിക്കുവാനോ അങ്ങേക്ക് കിരീടം വെക്കാനോ ഒന്നും സാധിക്കില്ല, ഞാനിങ്ങനെ വളഞ്ഞ് പോവുകയാണ്, അതുകൊണ്ട് സാധിക്കില്ല. ഭഗവാനോട് പറഞ്ഞു വേറൊരു പൂജാരിയെ ആക്കിത്തരാം. ഭഗവാൻ അതിന് സമ്മതിച്ചു. ഭഗവാൻ പറഞ്ഞു, നിനക്ക് സാധിക്കുന്ന രീതിയിൽ ഞാൻ ഇവിടെ ഇരുന്ന് തരാം, ഈ സേവനങ്ങൾ ചെയ്താൽ മതി അല്ലെ. ഇതാണ് തോട്ടാ ഗോപിനാഥ് ഭഗവാൻ അവിടെ ഇരുന്നിട്ടുള്ള രീതിയിലാണ്. വേറെ എവിടെയും കാണാൻ സാധിക്കില്ല അല്ലെ. ത്രിഭുവന സുന്ദരനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന രൂപത്തിലാണ് നമുക്ക് എല്ലായിടത്തായാലും രാധാശ്യാം സുന്ദരനായാലും എവിടെ പോയാലും അല്ലെ കാണാൻ കഴിയുക. ഭഗവാന്റെ രാധാമാധവായാലും എവിടെ പോയാലും കാണാൻ സാധിക്കും. എന്നാൽ തോട്ടാ ഗോപിനാഥ് അവിടെ സാധാരണ സീറ്റിലൊക്കെ ഇരിക്കുന്ന പോലെ ഇരുന്നിട്ടുള്ള അവസ്ഥയിലാണുള്ളത്. തന്റെ ഭക്തന് വേണ്ടിയിട്ട് ഭഗവാൻ ഇരുന്നു. എന്നാലും സേവനത്തിൽ നിന്ന് വിരമിക്കേണ്ട,
സേവനം ചെയ്തോളൂ, ഞാൻ ഇവിടെ ഇരുന്നു തരാമെന്ന് പറഞ്ഞു ഭഗവാൻ. അപ്പോൾ അതാണ് ആത്മീയ ജീവിതത്തിൽ ഇവിടെ വിരമിക്കുന്ന പ്രശ്നമില്ല എന്ന് ശ്രീല പ്രഭുപാദർ ഇവിടെ പറഞ്ഞു. ശരീരത്തിന് ശേഷി കുറഞ്ഞാലും ആത്മാവിന് പ്രായമാകുന്നില്ല. ധാരാളം അങ്ങനെയുള്ള ഭക്തന്മാരെ കാണാം. എനിക്ക് നാട്ടിലൊക്കെ പരിചയമുണ്ട്. അത്രയും വയസ്സ് 90 വയസ്സൊക്കെ ആയി അവരിപ്പോഴും ഭഗവാന്റെ എല്ലാ സേവനങ്ങളും ചെയ്യുന്നു. രാവിലെ മംഗളാരത്തി ചെയ്തു, എല്ലാ സേവനങ്ങളൊക്കെ ചെയ്തു. എന്താ പറയാ, ഭൗതികമായിട്ടുള്ള ഇതില് സ്കൂളിലെ പ്രിൻസിപ്പളൊക്കെ ആയിരുന്നു. അതൊക്കെ വിട്ടിട്ട് എത്രയോ കാലങ്ങളായി. എന്നാൽ ഇപ്പോഴും ആത്മീയ ജീവിതത്തിൽ അദ്ദേഹം തുടർന്ന് ഇപ്പോഴും സേവനങ്ങൾ ചെയ്യും. അപ്പൊ അങ്ങനെ ഭഗവാൻ കാരുണ്യം കാണിക്കും ഭക്തരോട് കൂടുതൽ സേവനം ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ സനാതന ഗോസ്വാമി അത്രയും പ്രായമായിട്ടും ഗോവർദ്ധന പരിക്രമം ചെയ്യുകയുണ്ടായി അല്ലെ. ഭഗവാൻ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞിട്ടും ചെയ്യുകയുണ്ടായി. അവസാനം ഭഗവാൻ തന്നെ തന്റെ പാദങ്ങൾ പതിപ്പിച്ചിട്ട് ഗോവർദ്ധന ശില നൽകുകയും ഇതിനെ പരിക്രമം ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അത് ചെയ്യുകയും ചെയ്തു അല്ലെ. രാധാദാമോദർ ക്ഷേത്രത്തിൽ ഇപ്പോഴും ഗോവർദ്ധന ശില ഇപ്പോഴും അവിടെയുണ്ട്, ഭഗവാന്റെ പാദങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ധാരാളം ഭഗവാന്റെ ലീലകളുണ്ട്. ഭഗവാന്റെ ഭക്തന്മാര് ഒരിക്കലും അല്ലെ, ഹരിദാസ് ഠാക്കൂർ 3 ലക്ഷം തവണ നാമം ജപിക്കുന്നത് നിർത്തിക്കോളൂ എന്ന്, അത്രയും കൂടുതൽ നീ ജപിക്കേണ്ട, നിന്റെ ഉദ്ദേശം കൃഷ്ണാബോധം പ്രചരിപ്പിക്കലാണ്, അത് നീ ചെയ്ത് കഴിഞ്ഞു, നാമസങ്കീർത്തനം പ്രചരിപ്പിക്കുന്ന നിന്റെ ആ ദൗത്യം പൂർത്തിയാകാറായി, ഇനി നീ 3 ലക്ഷം ജപിക്കണ്ട എന്ന് പറഞ്ഞിട്ടും ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടും ഹരിദാസ് ഠാക്കൂർ അതിനെ സമ്മതിച്ചിരുന്നില്ല അല്ലെ. എനിക്ക് പ്രസാദം വേണ്ട എന്ന് പറയുകയുണ്ടായി. എനിക്ക് നാമം ജപിക്കാൻ കഴിയാത്തതുകൊണ്ട് പ്രസാദം ഞാൻ കഴിക്കുന്നില്ല. എങ്കിലും അത് ഒരു അപരാധമാവുന്നത് കൊണ്ട് അതിൽ നിന്നും അല്പം എടുത്തിട്ട് കഴിക്കുന്നതാണ്. അവസാനം ഭഗവാൻ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അങ്ങയുടെ സാന്നിധ്യത്തിൽ തന്നെ എനിക്ക് ശരീരം ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് മഹാപ്രഭു അതിന് സാധിച്ചു. അങ്ങനെ ധാരാളം നമ്മൾ ശ്രീ ചൈതന്യ ചരിതാമൃതം പഠിക്കുകയുണ്ടായി. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി അദ്ദേഹം 95 വയസ്സിലാണ് ശ്രീ ചൈതന്യ ചരിതാമൃതം എഴുതുന്നത്. അദ്ദേഹത്തിന് തന്നെ ഉറപ്പില്ല. ഭഗവാൻ അഹം ഭക്ത പരാധീന എന്ന നിലം എന്റെ ഭഗവാൻ പറയുന്നു, എന്താ പറയാ, എന്റെ ഭക്തന്റെ നിയന്ത്രണത്തിലാണ് ഞാനെന്ന് പറയുന്നു ഭഗവാൻ. ഭഗവാൻ അദ്ദേഹത്തെ കൊണ്ട് തന്നെ ചെയ്യിച്ചതാണ് ശ്രീ ചൈതന്യ. അദ്ദേഹം പറയുന്നു ഇത് എന്റേതല്ല, ഭഗവാൻ തന്നെ സ്വയം പറഞ്ഞ. പ്രഭുപാദരും അതുപോലെ തന്നെ പറയുകയും ഇത് എന്റെ വാക്കുകളല്ല, ഭഗവാന്റെ വാക്കുകളാണ്. ഭഗവാൻ ഒരു എന്താ പറയാ, ഒരു ദൗത്യം ഓരോരാളിലും ഏൽപ്പിക്കുന്നു. പ്രഭുപാദരെ കൃഷ്ണാബോധം ലോകം മുഴുവൻ പ്രചരിപ്പിക്കണം. ശ്രീ ചൈതന്യ മഹാപ്രഭു ഭാരതം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിച്ചു. സാക്ഷാൽ ഭഗവാൻ തന്നെ സാധിക്കാത്തതല്ല അല്ലെ, നല്ലൊരു ഭക്തന് വേണ്ടിയിട്ട് മാറ്റിവെച്ചിട്ടുള്ള ശ്രീല പ്രഭുപാദർക്ക് വേണ്ടിയിട്ട് ആ സേവനം മാറ്റിവെച്ചിട്ടുള്ള അതാണ് കൃഷ്ണാബോധം ലോകം മുഴുവൻ ശ്രീല പ്രഭുപാദർ പ്രചരിപ്പിക്കുന്നത്. അപ്പോ പ്രായം ആത്മീയ ജീവിതത്തിൽ പ്രായം ഒരു പ്രശ്നമല്ല. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി തനിക്ക് മുഴുവനായിട്ട് പൂർത്തീകരിക്കുവാൻ കഴിയുമോ എന്ന് പേടിച്ചിട്ട് തന്നെ അന്ത്യലീലയിലുള്ള ഭാഗങ്ങളൊക്കെ മധ്യലീലയിലും ഒക്കെ ആയിട്ട് നമ്മൾ വിവരിക്കുന്നതായിട്ട് പഠിക്കേണ്ടത് അല്ലെ. ഭഗവാന്റെ ആ ലീലകളിൽ ജഗന്നാഥ് ഭഗവാന്റെ അടുത്തുള്ള ജഗന്നാഥപുരിയുള്ള ലീലകളെ കുറിച്ചിട്ടൊക്കെ അതിനെക്കുറിച്ചിട്ടൊക്കെ മധ്യലീലയിൽ തന്നെ വിവരിക്കുന്നു. അപ്പോ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി അത് പൂർത്തീകരിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ നമ്മളെ പോലുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് അത് പൂർത്തീകരിച്ചത് അല്ലെ. അവസാനം കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി എന്താണ് പറയുന്നത്, ആരാണോ ഈ ശ്രീ ചൈതന്യ ചരിതാമൃതം പഠിക്കുന്നത്, ആരാണോ ഇത് കേൾക്കുന്നത്, അവരുടെ പാദധൂളി എടുത്തിട്ട് ഞാൻ ശിരസിലണിയുമെന്ന് പറയും. അപ്പൊ പ്രായം ആത്മീയ ജീവിതത്തിന് ഒരിക്കലും വിരാമമില്ല. ആ പ്രായം ഒരു പ്രശ്നമല്ല എന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുന്നു. നാലാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സഹമൂർത്തമഭൂദൂഷ്ണീം കൃഷ്ണാംഗ്രീസുദയാ വൃശം തീവ്രേണ ഭക്തിയോഗേന നിമഗ്നാ സാധു നിർവൃതഃ. സമുഹൂർത്തമഭൂതൃഷ്ണീം കൃഷ്ണാംഗ്രീസുദയാ വൃശം തീവ്രേണ ഭക്തിയോഗേന നിഗ്നാ സാധു നിർവൃതഃ. ഒരു നിമിഷത്തേക്ക് മരണതുല്യമായ മൗനത്തിലായ അദ്ദേഹത്തിന്റെ ശരീരം ചലിച്ചില്ല. ഭക്തിയുടെ ഉന്മത്തതയിൽ ഭഗവാന്റെ താമരപാദങ്ങളുടെ ഓർമ്മയുടെ
തേനിൽ മുങ്ങിയ അദ്ദേഹത്തെ ആ ഉന്മത്ത ഭക്തിയുടെ ആഴങ്ങളിലേക്ക് അധികം അധികം ആഴ്ന്നു പോകുന്നത് പോലെ തോന്നിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. കൃഷ്ണനെ കുറിച്ചുള്ള വിതുരന്റെ അന്വേഷണത്തോടെ ഉദ്ധവൻ ഉറക്കത്തിൽ നിന്ന് ഉണർന്നവനെ പോലെ കാണപ്പെട്ടു. ഭഗവാന്റെ പങ്കജ പാദങ്ങൾ താൻ മറന്നുപോയിരുന്നല്ലോ എന്ന് അദ്ദേഹം പശ്ചാത്തപിച്ചു. അങ്ങനെ അദ്ദേഹം വീണ്ടും ഭഗവാന്റെ പാദപത്മങ്ങൾ ഓർമ്മിച്ചു. ഭഗവാന് വേണ്ടി ചെയ്തിട്ടുള്ള എല്ലാ അതീന്ദ്രിയ പ്രേമ സേവനങ്ങളും ഓർമ്മിച്ചു. ആ ഓർമ്മ അദ്ദേഹത്തെ ഭഗവാന്റെ സാന്നിധ്യത്തിൽ തനിക്ക് സാധാരണയായി അനുഭവപ്പെടാറുണ്ടായിരുന്ന ഉന്മാദാവസ്ഥയിൽ എത്തിച്ചു. കാരണം ഭഗവാൻ അപരിമേയനാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യവും ഓർമ്മയും തമ്മിൽ ഒരു വ്യത്യാസവും. അങ്ങനെ ഉദ്ധവൻ ഒരു നിമിഷം കനത്ത മൗനത്തിൽ നിന്നും പിന്നീട് അദ്ദേഹം ഉന്മത്തതയിൽ മുങ്ങി താഴ്ന്നു പോകുന്നത് പോലെ കാണപ്പെട്ടു. ഭഗവാന്റെ അത്യുന്നത ഭക്തന്മാർ ഉന്മത്താവസ്ഥ പ്രകടിപ്പിക്കാറുണ്ട്. ഈ ഘട്ടത്തിൽ ശരീരത്തിൽ 8 വിധത്തിലുള്ള അതീന്ദ്രിയ മാറ്റങ്ങൾ ഉണ്ടാകും. കണ്ണുനീർ, വിറയൽ, വിയർപ്പ്, അസ്വാസ്ഥ്യം, ശക്തമായ താളത്തിലുള്ള നാടിമിടിപ്പ്, തൊണ്ടവരൾച്ച തുടങ്ങിയവ. ഉദ്ധവന് വിതുരന്റെ സാന്നിധ്യത്തിൽ ഇതെല്ലാം അനുഭവപ്പെട്ടു. ഒരു നിമിഷം മൗനമായിട്ട് നിന്നു എന്ന് പറയും. ഭഗവാന്റെ ആ പാദപങ്കജങ്ങൾ ഞാൻ മറന്നുപോയോ എന്ന് ഭക്തന്മാരെ കാണുമ്പോഴാണ്, ഭഗവാന്റെ സത്കഥകൾ കേൾക്കാൻ താല്പര്യമുള്ളവരെ കാണുമ്പോഴാണ് ഇങ്ങനെയുള്ള സാധുക്കള്, മഹാത്മാക്കള് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയും, അല്ലെ? അല്ലാതെ അതിൽ താല്പര്യമുള്ളവരോട് പറയും, അല്ലെ? നേരത്തെ നമ്മൾ കണ്ടു, ശുകദേവ ഗോസ്വാമി വ്യാസദേവനിൽ നിന്നും ശ്രീമദ് ഭാഗവതം കേട്ടിരുന്നു കുറെ കാലങ്ങൾക്ക് മുന്നേ തന്നെ. എങ്കിലേ അത് പിന്നീട് പറഞ്ഞു കൊടുത്താൽ കേൾക്കാൻ യോഗ്യനായിട്ടുള്ള വ്യക്തി അത്രയും യോഗ്യതയുള്ള ആളുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പരീക്ഷിത്ത് മഹാരാജാവിന് അത് പിന്നീട് പറഞ്ഞു കൊടുക്കേണ്ടത്, അല്ലെ? പരീക്ഷിത്ത് മഹാരാജാവിന്റെ കൂടെ അനേകം മഹർഷിമാരും ഒക്കെ കേൾക്കേണ്ട. അതിന്റെ കൂടെ തന്നെ സൂതഗോസ്വാമിയും കേൾക്കേണ്ട, അല്ലെ? ആ സൂതഗോസ്വാമി പിന്നീട് ശൗനകാദി ഋഷികൾക്കും പറഞ്ഞു കൊടുക്കും. അപ്പൊ ഇവിടെ പറയുന്നു, ഭഗവാൻ അപരിമേയനാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യവും ഓർമ്മയും തമ്മിൽ ഒരു വ്യത്യാസം. ഭഗവാൻ സാന്നിധ്യം, ഭഗവാൻ വൃന്ദാവനത്തിൽ എപ്പോഴും ലീലകൾ ചെയ്തിരുന്നു, അല്ലെ? അതുപോലെ തന്നെ ഭഗവാന്റെ സത്കഥകള്, ഭഗവാന്റെ ലീലകൾ ഓർക്കുന്നതും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല, അല്ലെ? അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ കാര്യമാണ്. അപ്പൊ അവർക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. ഭഗവാന്റെ ഓരോ ലീലകളെ കുറിച്ച് സ്മരിക്കുമ്പോൾ ഓരോ കാര്യങ്ങളും കാണാനായിട്ട് സാധിക്കും. നമ്മൾ നേരത്തെ കാണുകയുണ്ടായി, പറയുകയുണ്ടായി, രൂപഗോസ്വാമിയൊക്കെ ഓരോരോ ഗ്രന്ഥങ്ങളൊക്കെ എഴുതുമ്പോൾ ഭഗവാന്റെ ആ ലീലകളെ കുറിച്ചൊക്കെ ഓർത്ത് അവർ ചിരിക്കുമായിരുന്നു, അല്ലെ? ഒരിക്കലും ചിരിച്ചപ്പോഴൊരു മുടന്തനായിട്ടുള്ള വ്യക്തി പോകുമ്പോൾ അദ്ദേഹം വിചാരിച്ച അവരെ പരിഹസിച്ചിരിക്കുന്നതാണ്. അത് വേറെ ഒരു ലീല, അല്ലെ? അപ്പോ ഭഗവാന്റെ അങ്ങനെയുള്ള ലീലകൾ കാണാനും കേൾക്കാനും ഒക്കെ അവർക്ക് കഴിയും. അവരുടെ മുന്നിൽ എപ്പോഴും ഭഗവാൻ ഉണ്ട്. ശ്രീലപ്രഭുപാദരും എന്താ പറയാ, അങ്ങനെ എപ്പോഴും ഭഗവത് സാന്നിധ്യം ശ്രീലപ്രഭുപാദർക്ക് ലഭിച്ചു. ശ്രീലപ്രഭുപാദർ പറയുമായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ ഗ്രന്ഥങ്ങളൊക്കെ എഴുതാനും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനും സാധിക്കും. ശ്രീല രൂപഗോസ്വാമി, രൂപമഞ്ചേരി, അദ്ദേഹത്തിന്റെ ശ്രീലപ്രഭുപാദരുടെ റൂമിന്റെ ജനാലയിൽ കൂടി നോക്കിയാല് രൂപമഞ്ചേരി, രൂപഗോസ്വാമിയുടെ സമാധി, ആ സമാധിയിലൊക്കെ വൃത്തിയാക്കിക്കൊണ്ടാണ് പ്രഭുപാദരെ കരഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൃഷ്ണാബോധം ലോകം മുഴുവൻ പ്രചരിപ്പിക്കുവാനായിട്ട്. അപ്പൊ ഇവിടെ വിതുരര് ചോദിച്ചപ്പോൾ വീണ്ടും അതൊക്കെ ഓർക്കുകയുണ്ടായി. ഞാൻ മറന്നുപോയോ എന്ന് അദ്ദേഹം ചിന്തിച്ചു. ഞാൻ ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ പാദപങ്കജങ്ങൾ ഓർക്കാതിരുന്നോ എന്ന് തോന്നുകയുണ്ടായി എന്ന് പറയും. ഇവിടെയുള്ള അഷ്ടസാത്വിക വികാരങ്ങളെ കുറിച്ചൊക്കെ പറയും, അല്ലെ? ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെ ഭക്തന്റെ രൂപത്തിൽ വന്നപ്പോൾ ഈ അതീന്ദ്രിയമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ നമ്മൾ ശ്രീമദ് ചൈതന്യ ചരിതാമത്തിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ഒരു ശ്ലോകം കൂടി അവസാനമായിട്ട് നോക്കാം. ഇന്ന് എല്ലാവർക്കും ലീവ് ആയതുകൊണ്ടാണ് നാളെ മുതൽ 8:30 തന്നെ ക്ലാസ് തീർക്കും. 7:30 മുതൽ 8:30 വരെ. ഓം നമോ ഭഗവതേ വാസുദേവായ. പുളകോദ്ഭിന്ന സർവാംഗോ മുഞ്ജന്മീലദൃശാശുജഃ പൂർണാർത്ഥോ ലക്ഷിതസ്തേന സ്നേഹ പ്രസര സംപ്ലുതഃ. പുളകോദ്ഭിന്ന സർവാംഗോ മുഞ്ജന്മീലദൃശാശുജഃ പൂർണാർത്ഥോ ലക്ഷിതസ്തേന സ്നേഹ പ്രസര സംപ്ലുതഃ.
ഉദ്ധവന് ഉന്മത്തതയുടെ ഉത്തുംഗതയിൽ അതീന്ദ്രിയതയുടെ എല്ലാ ശാരീരിക പരിണാമങ്ങളും സംഭവിക്കുന്നതും അദ്ദേഹം കണ്ണുകളിലെ കണ്ണുനീർ തുടച്ചു നീക്കാൻ ശ്രമിക്കുന്നതും വിതുരൻ നിരീക്ഷിച്ചു. അങ്ങനെ ഉദ്ധവൻ തന്റെ ഗാഠമായ സ്നേഹം അത്രയും ഭഗവാനെ സമർപ്പിച്ചതായി വിതുരന് മനസ്സിലാക്കാൻ കഴിയും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി. ഭഗവാന്റെ പരിചയസമ്പന്നനായ ഭക്തൻ വിതുരൻ അത്യുന്നത തലത്തിലുള്ള ഭക്തിത ജീവിതത്തിന്റെ ലക്ഷണങ്ങൾ നിരീക്ഷിക്കുകയും പരമദിവ്യത്വ പുരുഷനോടുള്ള ഉദ്ധവന്റെ പ്രേമം പരിപൂർണതയുടെ തലത്തിലാണെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. ഉന്മത്തമായ ശാരീരിക പരിണാമങ്ങൾ പരിശീലനം കൊണ്ട് വികസിച്ചെടുക്കുന്ന കൃത്രിമ പ്രകടനങ്ങളല്ല, അവ ആത്മീയ വ്യോമത്തിൽ നിന്നുള്ള വ്യക്തവും ശ്രുതിരഹിതവുമായ പ്രത്യക്ഷങ്ങളാണ്. ഭക്തിത സേവനത്തിൽ 3 വ്യത്യസ്ത ഘട്ടങ്ങളുണ്ട്. ഭക്തിത സേവനത്തിന്റെ നിയമാവലികളിൽ ഉദ്ദേശിച്ചിട്ടുള്ള യമനിയമങ്ങൾ പാലിക്കുക എന്നതാണ് പ്രഥമഘട്ടം. ഭക്തിത സേവനത്തിന്റെ സ്ഥിരനില പരിശോധിച്ച് സ്വയം ബോധ്യപ്പെടലാണ് രണ്ടാമത്തെ ഘട്ടം. അതീന്ദ്രിയമായ ശാരീരിക പ്രകടനങ്ങളാൽ ഉന്മത്തതയുടെ ലക്ഷണങ്ങൾ വെളിവാക്കുന്നതാണ് മൂന്നാമത്തേത്. ഭഗവത് സേവനത്തിലുള്ള 9 രീതികളായ ശ്രവണം, കീർത്തനം, മനനം തുടങ്ങിയ പരിശീലിക്കുകയാണ് പ്രാരംഭ പ്രവർത്തനം. ഭഗവാന്റെ മഹത്വങ്ങളും ലീലകളും തുടർച്ചയായി കേൾക്കുന്നതോടെ പഠിതാവിന്റെ ഹൃദയത്തിലെ മാലിന്യങ്ങൾ കഴുകപ്പെടാൻ തുടങ്ങും. എത്ര എളുപ്പം മാലിന്യമുക്തനാകുന്നുവോ അത്ര എളുപ്പം സേവനത്തിൽ സ്ഥിരത കൈവരിക്കുവാൻ കഴിയും. സ്ഥിരത, അടിയുറച്ച വിശ്വാസം, അഭിരുചി, സാക്ഷാത്കാരവും സ്വയം ബോധ്യപ്പെടലും എന്നിങ്ങനെ പടിപടിയായ സംവിധാനത്തിലൂടെയാണ് മുന്നോട്ട് പോകേണ്ടത്. ഈ വ്യത്യസ്ത ഘട്ടങ്ങളുടെ ക്രമേണയുള്ള പുരോഗതി ഭഗവത് സ്നേഹം വർദ്ധിപ്പിച്ച് പാരമ്യത്തിലെത്തി. പാരമ്യഘട്ടത്തിൽ ആകർഷണം, കോപം, മമത തുടങ്ങിയ കൂടുതൽ ലക്ഷണങ്ങൾ മഹാഭാവഘട്ടം വരെ പ്രകടമാവും. ഇത് സാധാരണ ജീവാത്മാക്കൾക്ക് അപ്രാപ്യമാണ്. ഭഗവത് സേവനത്തിന്റെ വ്യക്തി രൂപമായിരുന്ന ഭഗവാൻ ശ്രീചൈതന്യ മഹാപ്രഭു ഈ ഘട്ടങ്ങളെല്ലാം പ്രാപിച്ചിരുന്നു. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മുഖ്യ ശിഷ്യൻ ശ്രീ രൂപഗോസ്വാമിയുടെ ഭക്തിരാസാമൃത സിന്ധുവിൽ ഉദ്ധവനെ പോലുള്ള പരിശുദ്ധ ഭക്തന്മാർ പ്രകടിപ്പിക്കുന്ന അതീന്ദ്രിയയുടെ ലക്ഷണങ്ങളെ പറ്റി ക്രമാനുഗതമായി വിവരിച്ചിരുന്നു. ഭക്തിരഥാമൃത സിന്ധുവിന്റെ ഒരു സംഗ്രഹ പഠനം ദി നെക്ടർ ഓഫ് ഡിവോഷൻ എന്ന ശീർഷകത്തിൽ ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഭക്തിയുടെ സേവന ശാസ്ത്രത്തെ പറ്റിയുള്ള വിശദമായ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഗ്രന്ഥം സഹായകമാകും. ശ്രീല പ്രഭുപാദി ജയ. അപ്പൊ ഉദ്ധവരിയുടെ അതീന്ദ്രിയമായിട്ടുള്ള ലക്ഷണങ്ങളൊക്കെ ഭഗവാനെ കുറിച്ച് ഓർക്കുകയും അല്ലെ, വിതുരർ ചോദിച്ചപ്പോൾ ഭഗവാന്റെ ഓരോ ലീലകളെ കുറിച്ച് ഓർക്കുകയും ചെയ്തു. നമ്മൾ മുന്നോട്ട് വരുന്ന ഓരോരോ ശ്ലോകങ്ങളിൽ നമ്മൾ പഠിക്കും. കൂടുതലായിട്ട് ഭഗവാന്റെ ഓരോ സത്കഥകൾ പറഞ്ഞു കൊടുക്കുന്ന ഓരോ ലീലകളെ കുറിച്ചൊക്കെ വിതുരർക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. Mandaraj Srimad Bhagavatam ki jai, Sri Prabhupada ki jai, Mandaraj ki jai, Nitai Gaur Premanand ji, Hare Krishna. Hare Krishna. Geeta Simha ji, Krishna. ഹരേ കൃഷ്ണ പ്രഭുജി, ഈ ഭക്തിരഥാമൃത സിന്ധു ഇവിടുന്ന് കിട്ടുന്നുണ്ട് ഇസ്കോൺ ബാംഗ്ലൂർ? കേട്ടോ, അത് ഒറ്റ വോളിയായിട്ടാണോ? ഒരു ബുക്സ് ഒരു ബുക്ക് ഓർഡർ ചെയ്യാൻ പറ്റില്ല. അത് ഒന്നായിട്ട് നമ്മൾ ഇവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് കൊടുക്കുമ്പോ അത് എന്താ പറയാ, ഒരു ബുക്കായിട്ട് കൊടുക്കുന്നില്ല. അത് ഓരോരോ ലെവലിന്റെ ഓരോ ഇതുണ്ടല്ലോ ബുക്സ്, അതിന്റെ കൂടെയാണ് വരുന്നത്. അപ്പൊ A3 എത്തിയവർക്കേ കിട്ടുന്നുണ്ടാവുള്ളൂ അല്ലെ? അത് വേണം, മാതാജിക്ക് വേണമെങ്കിൽ വേറെ എവിടുന്ന് ഇസ്കോൺ കിട്ടുമോ വാങ്ങിക്കാം, അല്ലെങ്കിൽ ഓൺലൈനിലും ലഭിക്കുന്നു. പിന്നെ വേറെ അങ്ങനെ ഇവിടുന്ന് അങ്ങനെ ഓരോരോ ബുക്സ് ആയിട്ട് കൊടുക്കുന്നില്ല. അതാണ് ഓരോ ലെവലിന്റെ ഒരു ഇതായിട്ട് വരുന്നതാണ്, ഒരു സ്കീമിൽ കൊടുക്കുന്നതാണ് കേട്ടോ. ഉപദേശാമൃതം, ഈശോപനിഷത്ത്, പിന്നെ ഭക്തിരസാമൃത സിന്ധു, അതൊക്കെ കൂടിയിട്ടുള്ള കേട്ടോ. അതിന്റെ തന്നെ ഇംഗ്ലീഷാണ് പ്രഭാതരുടെ പറഞ്ഞ നെക്ടർ ഓഫ് ഡിവോഷൻ, ഇംഗ്ലീഷിലുണ്ട്. ഹരേ കൃഷ്ണ.